Hi all. Ellavarkkum LGS Topper de pudiyoru video like swagatham. Innathe video il nammal discuss cheyan povunnathu LDC Mains inde 60 days inde study plan aanu. Complete study plan ennu ivide parayunnundu. Ore week ilekkum edokke topics aanu padikkendathu ennu vyaktamayittu parayunnundu. Okay, appo namukku arayam LDC Mains inde syllabus valare velidana. Nammal ee study plan il GK sections maatrame ulpaduthittullo. Mathsum Malayalam Englishum ningalude reethikku anusarichu ningalkku padikkam karanam adu orottarkkum avarude choice aayirikkum maths eppo padichu thodangalam anganeyokke ullathu appo pradhanamayittum gk sections maatrame idil ulpaduthittullu ṭo pinne idu nammal oru week ilekke itra topics parayum adu ningal complete cheyyuka oru week avasanam nammal oru exam conduct cheyyum nammude kayile available aayittulla classukalude videos ningalkku share cheyyunnathayirikkum ini nammude kayile available allatha classukal undengil adu ningaledaaya reethiyil ningal padikkan nokkanam This is LDC Mains exam. That's why you can see the same thing. We share available videos. Okay, now we will see the detail of the study plan. Now we will see the week 1 in the week. India is the last stage of the British Adipathyam, the Indian National Congress. Now we will see the Indian Fuprakadilla. Indian Fuprakadilla. Utrapara the Mehle Kurchipachu, Nadigala Kurchi Stati the Tender, Utra Mahasamadlam, Upati Pepida Humi, Tira Desha, Kalavasta. Itrain guiding the Pinis Ankramaka Rogangala Yoga Karigala, Kalatli Arigashama Provatangala, G with the Shaili Rogangala, Pinna Computer Adistan Virangal Noki, Supradana Namangala, Information Actor, Viragasha Nama, Viragasha Commission, Pinna Consumer Protection of Consumers, Rezupokra Avagasha Samrishna Nama. Train guiding Lana Kaina Vikil and Okida. If you have a syllabus, you can cover the topics. You can note the program. Okay, your study plan is completed. You can follow the study plan. Follow the study plan. You can spend the study plan completely. You can spend the study plan. Week 2 topics. Now, India is the first thing. Continuation. So, the Prasthanam, Samuhika Parishkarna Prasthanangal, Vartamana Patrangal, Sondra Samara Charitragalati Sahityum Kalayam, Sadhandrim, Samaro, Mahatma Gandhiam, Induda Sadhandrian and Ragalagata, Samstangalta Punasangarna, Shastra Vidyabhyasa Sangeetika Mekhalayile Puryogathi, Videshanayam. Ithile pala karyangalum 10th prelims in padichathaanu, athukondu ningalkku pettennu thanne padichu theerkkan pattum. Pinne India Bhoopragathiyile Samsthanangalum avayude Savisheshathakalum padikkanam. പിന്നെ വരുന്നത് സ്വാഭാവിക സസ്യപ്രകൃതി കാലാവസ്ഥ കാലാവസ്ഥ നമ്മൾ പഠിച്ചു സ്വാഭാവിക സസ്യപ്രകൃതി കൃഷി ധാതുക്കൾ വ്യവസായം ഊർജ്ജ സ്രോതസ്സുകൾ റോഡ് ജല റെയിൽ വ്യോമഗതാഗത സംവിധാനങ്ങൾ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത് പിന്നെ ഇന്ത്യൻ ഭരണഘടന സ്റ്റാർട്ട് ചെയ്യുകയാണ് ഇന്ത്യൻ ഭരണഘടന ഭരണഘടന ഭേദഗതികൾ വരെയാണ് വീക്ക് 2 ൽ പഠിക്കുന്നത് പിന്നെ വീക്ക് 2 ൽ ആനുകാലികം പിഎസ്സി ബുള്ളറ്റിൻ ഏപ്രിൽ 1 മുതൽ ജൂൺ 15 വരെയുള്ള പിഎസ്സി ബുള്ളറ്റിൻ്റെ കാര്യങ്ങളാണ് പഠിക്കുന്നത് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ പിഎസ്സി ബുള്ളറ്റിൻ്റെ കറന്റ് അഫയേഴ്സ് മാത്രമേ തരുന്നുള്ളൂ പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം എക്സ്ട്രാ ആനുകാലിക സംഭവങ്ങൾ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം കാരണം നമുക്കറിയാം 20 മാർക്കിൻ്റെ ആനുകാലിക സംഭവങ്ങളാണ് ഉള്ളത് അതുകൊണ്ട് ആ ഒരു സീരിയസ്നെസ് ആ ഒരു ഗൗരവം മനസ്സിലാക്കി തന്നെ പഠിക്കുക കേട്ടോ ഇപ്പോൾ വീക്ക് 2 പിന്നെയുള്ളത് മനുഷ്യരത്തെക്കുറിച്ചുള്ള പൊതു അറിവ് ഭൗതികശാസ്ത്രം ഭൗതികശാസ്ത്രത്തിൻ്റെ ശാഖകൾ ദ്രവ്യം യൂണിറ്റ് അളവുകളും തോതും ചലനം ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ മൂന്നാം ചലന നിയമം ആക്കം പ്രൊജക്ടൈൽ മോഷൻ മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ ISRO ബഹിരാകാശ നേട്ടങ്ങൾ അപ്പോൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ ഇപ്പോ തന്നെ എഴുതി വെക്കുക എന്നിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രം ഫോളോ ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളുടെ രീതിയിൽ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക കേട്ടോ പിന്നെ രസതന്ത്രം ആറ്റം തന്മാത്ര ദ്രവ്യത്തിന്റെ വിവിധ അവസ്ഥകൾ രൂപാന്തരത്വം വാതക നിയമങ്ങൾ അക്വറിജിയ പിന്നെ വരുന്നത് കലയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാന ദൃശ്യ ശ്രാവ്യ കലകൾ ഇവയുടെ ഉത്ഭവം വ്യാപനം പരിശീലനം എന്നിവ കൊണ്ട് പ്രശസ്തമായ സ്ഥലങ്ങൾ പ്രശസ്തമായ സ്ഥാപനങ്ങൾ പ്രശസ്തരായ വ്യക്തികൾ പ്രശസ്തരായ കലാകാരന്മാർ പ്രശസ്തരായ എഴുത്തുകാർ പിന്നെ അപ്പോൾ അത്രയാണ് വീക്ക് 2 ഉള്ളത് പിന്നെ വീക്ക് 3 വരുമ്പോൾ നമ്മൾ ലോകം ചരിത്രത്തിലേക്ക് വരികയാണ് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം തൊട്ട് ഐക്യരാഷ്ട്ര സംഘടന മറ്റ് അന്താരാഷ്ട്ര സംഘടനകൾ ഇവയെ പഠിക്കണം പിന്നെ കേരളം ഭൂപ്രകൃതി സ്റ്റാർട്ട് ചെയ്യുന്നു കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും വരെ വീക്ക് 3 ൽ പഠിക്കണം പിന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ കണ്ടിന്യൂഷൻ ആണ് പഞ്ചായത്ത് രാജ് തൊട്ട് ലിസ്റ്റുകൾ വരെ പഠിക്കാനുണ്ട് പിന്നെ ധനതത്വശാസ്ത്രം ഫുൾ ഈ ഒരു വീക്ക് 3 ൽ കംപ്ലീറ്റ് ചെയ്യണം പിന്നെ ജീവകങ്ങളും ധാതുക്കളും അവയുടെ അപര്യാപ്തത രോഗങ്ങളും പ്രകാശം ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് പ്രകാശം ആ ഒരു ടോപ്പിക് കംപ്ലീറ്റ് ചെയ്യണം
പിന്നെ വീക്ക് ത്രീയിലെ സുപ്രധാന നിയമങ്ങളിൽ ലോ ഓഫ് പ്രൊട്ടക്ഷൻ ഓഫ് വൾനറബിൾ സെക്ഷൻസ്, അതായത് മൈനോറിറ്റി കമ്മീഷനും എസ് സി എസ് ടി കമ്മീഷൻ, മൈനോറിറ്റി കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, ഇവയെക്കുറിച്ചൊക്കെ ഉള്ളതാണ്. അത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ കായികവുമായി ബന്ധപ്പെട്ട് ഇത്രയും കാര്യങ്ങൾ പഠിക്കണം. പിന്നെ ആനുകാലികം പി എസ് സി ബുള്ളറ്റിൻ ജൂലൈ 1 തൊട്ട് സെപ്റ്റംബർ 15 വരെയുള്ള കാര്യങ്ങൾ പഠിച്ചിരിക്കണം. അതുകൂടാതെ എക്സ്ട്രാ ആനുകാലികവും നിങ്ങൾ പഠിക്കണം കേട്ടോ. പിന്നെ വീക്ക് 4 വരുമ്പോൾ കേരളം, ജില്ലകൾ. നമ്മൾ കഴിഞ്ഞ കണ്ടിന്യൂവേഷൻ ആണ്, കേരളത്തിൻ്റെ പകുതി നമ്മൾ വീക്ക് 3 പഠിച്ചു. കേരളത്തിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് വീക്ക് 4 പഠിക്കണം. ധാതുക്കളും വ്യവസായവും ഊർജ്ജ സ്രോതസ്സുകൾ, റോഡ്, ജല, റെയിൽ, വ്യോമ ഗതാഗത സംവിധാനങ്ങൾ, പിന്നെ ഭൂമിശാസ്ത്രം, ഭൂമിശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, പാറകൾ, ഭൗമോപരിതലം, അന്തരീക്ഷമർദ്ദവും കാറ്റും, താപനിലയും ഋതുക്കളും, ആഗോള പ്രശ്നങ്ങൾ, ആഗോള താപനം, വിവിധതരം മലിനീകരണങ്ങൾ. പിന്നെ പ്രൊട്ടക്ഷൻ ആൻഡ് സേഫ് ഗാർഡിങ് ഓഫ് വുമൺ, സുപ്രധാന നിയമങ്ങളിൽ വരുന്ന ടോപ്പിക്കാണത്. പിന്നെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടുള്ള വസ്തുതകൾ പഠിക്കണം വീക്ക് 4. വീക്ക് 4 പിന്നെ ഉള്ളത് ശബ്ദം, വിവിധ തരംഗങ്ങൾ, വ്യത്യസ്ത മാധ്യമങ്ങളിൽ പ്രകാശത്തിൻ്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിബദനം. പിന്നെ ആനുകാലിക പി എസ് സി ബുള്ളറ്റിൻ 1 മുതൽ 15 വരെയുള്ള കാര്യങ്ങൾ. വീക്ക് 5 ചരിത്രം, കേരളം പഠിക്കുക, കേരളത്തിൻ്റെ പകുതി കാര്യങ്ങൾ പഠിക്കുക, അതായത് നവോത്ഥാന പ്രസ്ഥാനങ്ങൾ വരെ പഠിക്കുക. പിന്നെ ഭൂമിശാസ്ത്രം നമ്മളിവിടെ കണ്ടിന്യൂവേഷൻ ആണ്, ഭൂമിശാസ്ത്രം വീക്ക് 5 കംപ്ലീറ്റ് ചെയ്യുക. വേൾഡ് ജിയോഗ്രഫി വീക്ക് 5 കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വീക്ക് 5 പ്രൊട്ടക്ഷൻ ആൻഡ് സേഫ് ഗാർഡ്സ് ഓഫ് ചിൽഡ്രൻ, പ്രൊട്ടക്ഷൻ ഓഫ് ചിൽഡ്രൻ ഫ്രം സെക്ഷൽ ഒഫൻസസ്, അതായത് പോക്സോ ആക്ട് 2012. പിന്നെ ഏഷ്യൻ ഗെയിംസ്, ആഫ്രോ ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ്, സാഫ് ഗെയിംസ്, അതുമായി ബന്ധപ്പെട്ട് വേദികൾ, രാജ്യങ്ങൾ, ഇന്ത്യയുടെ ശ്രദ്ധേയമായ പ്രകടനം, ഇതര വസ്തുക്കൾ, ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യണം വീക്ക് 5. പിന്നെ വീക്ക് 5 ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ബലം. പിന്നെ ആനുകാലിക സംഭവങ്ങൾ പി എസ് സി ബുള്ളറ്റിൻ 1 മുതൽ 15 മാർച്ച്. പി എസ് സി ബുള്ളറ്റിനിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡെയിലി തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ വീക്ക് 6 ടോപ്പിക്സ് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ കണ്ടിന്യൂവേഷൻ ആണ്, കേരള ചരിത്രത്തിൻ്റെ സാഹിത്യ സ്രോതസ്സുകൾ, ഐക്യ കേരള പ്രസ്ഥാനം, 1956 ശേഷമുള്ള കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രം. പിന്നെ ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഗുരുത്വാകർഷണം, അഭികേന്ദ്രബലം, അപകേന്ദ്രബലം, ഉപഗ്രഹങ്ങൾ, പലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, ഭൂമിയുടെ വിവിധ സ്ഥലങ്ങളിൽ ജിയുടെ മൂല്യം. പിന്നെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും, ആനുകാലിക സംഭവങ്ങൾ പി എസ് സി ബുള്ളറ്റിൻ 1 മുതൽ 15 വരെയുള്ള കാര്യങ്ങൾ. പിന്നെ ദേശീയ ഗെയിംസ്, ഗെയിംസ് ഇനങ്ങൾ, മത്സരങ്ങൾ, താരങ്ങൾ, നേട്ടങ്ങൾ, ഓരോ രാജ്യത്തിൻ്റെ ദേശീയ കായിക ഇനങ്ങൾ, വിനോദങ്ങൾ, സാഹിത്യവുമായി ബന്ധപ്പെട്ട് മലയാളത്തിലെ പ്രധാന സാഹിത്യ പ്രസ്ഥാനങ്ങൾ, ആദ്യ കൃതികൾ, കർത്താക്കൾ, ഓരോ പ്രസ്ഥാനത്തിലെയും പ്രധാന കൃതികൾ, അവയുടെ കർത്താക്കൾ. പിന്നെ വരുന്നത് കേരളം, ഭരണവും ഭരണ സംവിധാനങ്ങളും. അത് നമുക്ക് പുതിയ ടോപ്പിക്കാണ്, അപ്പം നല്ല രീതിയിൽ തന്നെ അത് പഠിക്കുക. 5 മാർക്കുണ്ട്. അപ്പോൾ ആ വീക്ക് 7 അതിനായിട്ടാണ് മെയിനായിട്ടും കൊടുത്തിരിക്കുന്നത്. പിന്നെ എഴുത്തുകാർ, തൂലിക നാമങ്ങൾ, അപരനാമങ്ങൾ, കഥാപാത്രങ്ങൾ, കൃതികൾ, പ്രശസ്തരായ വ്യക്തികൾ, കൃതികൾ, എഴുത്തുകാർ, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ആസിഡും ആൽക്കലിയും, പി എച്ച് മൂല്യം, ആൽക്കലോയിഡ്. നമ്മൾ വീക്ക് 6 ആനുകാലികം പി എസ് സി ബുള്ളറ്റിൻ കംപ്ലീറ്റ് ചെയ്തു. അതുകൂടാതെ നിങ്ങൾ എക്സ്ട്രാ ആനുകാലികവും പഠിക്കണം. പിന്നെ വീക്ക് 7 തൊട്ട് പിന്നീടുള്ള ആനുകാലികവും കൂടി പഠിക്കുക കേട്ടോ. പിന്നെ വീക്ക് 8 വരുന്നത് മലയാള പത്രപ്രവർത്തനത്തിൻ്റെ ആരംഭം, തുടക്കം കുറിച്ചവർ, ആനുകാലികൾ, പ്രധാനപ്പെട്ട അവാർഡുകൾ, ബഹുമതികൾ, അവാർഡിനർഹരായ എഴുത്തുകാർ, ജ്ഞാനപീഠം നേടിയ മലയാളികൾ, അനുബന്ധ വസ്തുതകൾ, മലയാള സിനിമയുടെ ഉത്ഭവം, വളർച്ച, നാഴികക്കല്ലുകൾ, പ്രധാന സംഭാവന നൽകിയവർ, മലയാള സിനിമയും ദേശീയ അവാർഡും. പിന്നെ താപം, താപനില, പ്രവൃത്തി, ഊർജം, പവർ, സംസ്കാരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ. പിന്നെ ആനുകാലികം, പിന്നെ സംസ്കാരം, കേരളത്തിലെ പ്രധാന ആഘോഷങ്ങൾ, ആഘോഷവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, കേരളത്തിലെ സാംസ്കാരിക കാര്യങ്ങൾ. അപ്പം ഇത്രയും കാര്യങ്ങളാണ്. ഈ ഒരു ഇതോടുകൂടി നമ്മൾ LDC കംപ്ലീറ്റ് ചെയ്യും, GK സെക്ഷൻ കംപ്ലീറ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. ബാക്കി ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്ന സോഴ്സിൽ നിന്ന് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ ആ ഒരു വീക്ക് ടോപ്പിക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വീക്ക് ടോപ്പിക്ക് എല്ലാം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മളൊരു എക്സാം കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും, വീക്കിലി എക്സാം കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ഒരു പ്ലാൻ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനായിട്ടൊരു ഓർഡർ തരികയാണ് പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ പബ്ലിഷ് ചെയ്ത ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതുമായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഒരു സെക്ഷൻ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുള്ളായ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. യൂസ്ഫുള്ളായി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.